എല്ലാ കൂട്ടുകാർക്കും ഓട്ടോറോയ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെഴ്സറസ് ബെൻസിൻ്റെ ശ്രേണത അഥവാ ലോകത്തിലെ പൂർണ്ണതയുള്ള കാറിൻ്റെ ചരിത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഓഗസ്റ്റ് 5 1888 ജർമ്മനിയിലെ നാട്ടുരാജ്യമായ ബാഡനിലെ ഒരു ചെറിയ ഗ്രാമമായ വിസ്ലോക്ക്, കണ്ണത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഗോതമ്പ് പാടങ്ങൾ, അവിടെ ഒരു സംഘം സ്ത്രീകൾ പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ കൂടെ കുട്ടികളും അതിനടുത്തായി കളിച്ചുകൊണ്ടിരിക്കുന്നു. നേരം ഉച്ചയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് എല്ലാവരും ആ കാഴ്ച കണ്ടത്. പാടത്തിൻ്റെ അടുത്ത വഴിയിലൂടെ ഒരു കറുത്ത ഗൗൺ ധരിച്ച സ്ത്രീ രണ്ട് കുട്ടികളുടെ കൂടെ ഒരു കുതിരവണ്ടിയിൽ പോകുന്നു. പക്ഷേ വണ്ടിയുടെ മുന്നിൽ കുതിരകളില്ല. കുതിരകളില്ലാതെ ഓടുന്ന കുതിരവണ്ടിയോ അവർ മനസ്സിലോർത്തു. ദുർമന്ത്രവാദിനികൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സാധാരണ ദുർമന്ത്രവാദിനികൾ പറക്കുന്ന ചൂളിലാണ് സഞ്ചരിക്കാറ്. പക്ഷേ ഇത് കുതിരയില്ലാത്ത വണ്ടിയിൽ. അവർക്ക് ഒരു സംശയവും തോന്നിയില്ല. അത് ദുർമന്ത്രവാദിനി തന്നെ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് തന്നെ. അവർ അവിടെ തന്നെ മുട്ടുകുത്തി ഒരു കുരിശ് വരച്ചു. വേഗം ചെന്ന് അച്ഛൻ്റെ അടുത്തുപോയി പറഞ്ഞു, നാട്ടിൽ ദുർമന്ത്രവാദിനി ഇറങ്ങിയിട്ടുണ്ടെന്ന്. പെട്ടെന്ന് ഒരു സ്ത്രീ അവരുടെ മകളോടായി പറഞ്ഞു. കുട്ടി വേഗം തന്നെ പള്ളിയിലേക്കോടി. ഊടുവഴികളിലൂടെ പെട്ടെന്ന് തന്നെ പള്ളിയിലച്ഛനെ വിവരമറിയിച്ചു. ഉടനെ പള്ളിയിൽ കൂട്ടമണി മുഴങ്ങി. കൂട്ടമണി കേട്ട നാട്ടുകാർ ഗ്രാമത്തിലെ കവലയിൽ തടിച്ചുകൂടി. എല്ലാവരും മന്ത്രവാദിനിയുടെ വരവിനായി ശ്വാസമടക്കി കാത്തുനിന്നു. ചിലർ വീട്ടിൽ കയറി കഥകടച്ചിരിപ്പായി. ഗ്രാമത്തിലെ ചെറുപ്പക്കാർ ദുർമന്ത്രവാദിനിയെ നേരിടാൻ തെരുവിൽ തയ്യാറായി നിന്നു. കുറച്ചു നേരത്തിന് ശേഷം വണ്ടി ഗ്രാമത്തിലേക്ക് വന്നു. പക്ഷേ പെട്ടെന്ന് വണ്ടി വഴിയിൽ നിന്നുപോയി. അതിൽ നിന്ന് ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും നിലത്തേക്കിറങ്ങി. എന്തു പറ്റിയമ്മേ? കുട്ടികൾ ആ സ്ത്രീയോടായി ചോദിച്ചു. ഞാൻ നോക്കട്ടെ, അവർ പറഞ്ഞു. അതിനുശേഷം അവർ വണ്ടിയിൽ എന്തൊക്കെയോ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് നാട്ടുകാർക്ക് കുറച്ച് ഭയം കുറഞ്ഞു. പക്ഷേ എല്ലാവരും അവരുമായി കൃത്യമായ ഒരു ദൂരം പാലിച്ചു. കുറച്ചു നേരത്തിന് ശേഷം ആ സ്ത്രീ കുട്ടികളെ വണ്ടിയുടെ അടുത്ത് നിർത്തിയിട്ട് അടുത്തു കണ്ട ഒരു ഔഷധശാലയിലേക്ക്, അപ്പോത്തിക്കിരിയിലേക്ക് പോയി. വഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് അവർ കണ്ടില്ല. അതിൽ ചവിട്ടിയ അവരുടെ ഗൗണിൽ ചെളിവെള്ളം തെറിച്ചു. അവർ പക്ഷേ അതൊന്നും കണക്കാക്കാതെ ഔഷധശാലയിലേക്ക് നടന്നു. നാട്ടുകാർ അവരെ പരിഹസിച്ച് ഉച്ചത്തിൽ ചിരിച്ചു. ഇവിടെ ആരുമില്ലേ? അവർ അടഞ്ഞുകിടന്ന ഔഷധശാലയുടെ ജനലിൽ കൂടെ ചോദിച്ചു. ഒരു മറുപടിയും കിട്ടിയില്ല. കവലയിൽ തന്നെ ഒരു കള്ളുഷാപ്പ് ഉണ്ടായിരുന്നു. അവർ അവിടേക്ക് നീങ്ങി. ഒരു സ്ത്രീയെ കള്ളുഷാപ്പിൽ കണ്ട് ഷാപ്പ് നടത്തിപ്പുകാരൻ ചോദിച്ചു, എന്തു വേണം? ഔഷധശാലയിലെ ആൾ ഇവിടെയുണ്ടോ? എനിക്ക് 10 ലിറ്റർ ലിക്രോയിൻ വേണം. അവിടെ ഇരുന്ന് കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന ഔഷധക്കാരൻ പറഞ്ഞു, ആ കറക്ക് ലിക്രോയിൻ പോരാ. ലിഗ്രോയിൻ എൻ്റെ വണ്ടിക്ക് വേണ്ടിയാണ്, അലക്കാനല്ല. ആ സ്ത്രീ മറുപടി കൊടുത്തു. നിങ്ങളെന്താ നിങ്ങളുടെ കുതിരകളെ കൊല്ലാൻ പോവുകയാണോ? ഒന്നും മനസ്സിലാവാതിരുന്ന കടക്കാരൻ ചോദിച്ചു. നിങ്ങളെന്തിനാ അതൊക്കെ അറിയുന്നത്? 10 ലിറ്റർ ലിഗ്രോയിൻ ഉണ്ടോ ഇല്ലയോ? അത് കേട്ട കടക്കാരൻ കടയിൽ പോയി 10 ലിറ്റർ ലിഗ്രോയിൻ കൊണ്ടുവന്നു. സാധാരണ എല്ലാവരും 1 ലിറ്ററിൽ കൂടുതൽ ലിഗ്രോയിൻ വാങ്ങാറില്ല. കടക്കാരൻ സന്തോഷവാനായി. ലിഗ്രോയിൻ ഒരു പെട്രോളിയം ഉൽപ്പന്നമായിരുന്നു. 1800കളിൽ തുണികളിൽ നിന്ന് കറ അകറ്റാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ലിഗ്രോയിൻ്റെ മറ്റൊരു പേര് വാഷ് ബെൻസിൻ എന്നായിരുന്നു. അലക്ക് ബെൻസിൻ എന്നാണ് അതിൻ്റെ തർജ്ജമ. ഇപ്പോൾ ജർമ്മൻ ഭാഷയിൽ പെട്രോളിൻ്റെ പേര് ബെൻസീൻ എന്നാണ്. കുട്ടികളുടെ സഹായത്തോടെ ആ സ്ത്രീ 10 ലിറ്റർ ലിഗ്രോയിൻ വണ്ടിയിലൊഴിച്ചു. അതിനുശേഷം അവരും കുട്ടികളും വണ്ടിയിൽ കയറി അവിടെ നിന്നും സ്ഥലം വിട്ടു. അത് ചരിത്രത്തിലെ ആദ്യത്തെ റോഡ് ട്രിപ്പായി കണക്കാക്കപ്പെടുന്നു. ആ ഔഷധശാല അപ്പോത്തിക്കിരി ആദ്യത്തെ പെട്രോൾ പമ്പായും കണക്കാക്കപ്പെടുന്നു. ആദ്യത്തെ റോഡ് ട്രിപ്പ് നടത്തിയത് വേറെ ആരും ആയിരുന്നില്ല, മോട്ടോർ വാഹനങ്ങളുടെ ഉപജ്ഞാതാവായ കാറൽ ബെൻസ്. കാൾ ഫ്രെഡറിക് ബെൻസിൻ്റെ പത്നി ബെർത്ത ബെൻസും അവരുടെ മക്കളായ റിച്ചാർഡ്സും ഒയ്കനും ആയിരുന്നു. 107 കിലോമീറ്റർ നീണ്ട ആ യാത്ര അവരുടെ ഭർത്താവിൻ്റെ നാടായ മൻഹൈമിൽ നിന്നും 107 കിലോമീറ്റർ ദൂരെ ഫോസോം പട്ടണത്തിലെ അവരുടെ ജന്മഗൃഹത്തിലേക്കായിരുന്നു.
അവരുടെ ഭർത്താവിൻ്റെയോ ഗവൺമെൻറ്റിൻ്റെയോ അനുവാദം കൂടാതെയായിരുന്നു ആ യാത്ര. തൻ്റെ മാതാപിതാക്കളെ കാണുന്നതിൽ ഉപരി ആ യാത്രയ്ക്ക് വേറെ ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അത് ഈ പുതിയ വിപ്ലവകരമായ കണ്ടുപിടുത്തത്തെ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള തൻ്റെ ഭർത്താവിൻ്റെ മടി മാറ്റാൻ കൂടി വേണ്ടിയായിരുന്നു. ഭർത്താവിൻ്റെ കൂടെ ആദ്യത്തെ മോട്ടോർ വാഹനം കണ്ടുപിടിച്ചെങ്കിലും ഒരു സ്ത്രീ ആയതിൻ്റെ പേരിൽ കണ്ടുപിടുത്തത്തിൻ്റെ അവരുടെ പങ്ക് നിഷേധിക്കുകയാണ് ഉണ്ടായത്. സിസിലി ബെർത്ത റിംഗർ 1849 മെയ് മാസം 3-ാം തീയതി ഗ്രാൻഡ് ഡച്ചി ഓഫ് ബാഡനിലെ പട്ടണമായ ഷോമയിൽ ധനികനായ മരപ്പണിക്കാരൻ ക്ലാർക്ക് ഫെഡറിക് റിംഗറിൻ്റെയും അഗസ്റ്റാ റിംഗറിൻ്റെയും 3-ാമത്തെ മകളായി ജനനം. 3-ാമതും പെൺകുഞ്ഞ് പിറന്നതിനാൽ അവർ അസന്തുഷ്ടരായിരുന്നു. പക്ഷേ സിസിലിക്ക് ശേഷം അവർക്ക് ആൺകുഞ്ഞ് പിറന്നു. ആൺകുഞ്ഞുങ്ങൾ കുടുംബത്തിൻ്റെ അനന്തരാവകാശികളായി അക്കാലത്ത് കണക്കാക്കിയിരുന്നതുകൊണ്ട് മാതാപിതാക്കൾ ആൺമക്കളെ കൂടുതൽ ശ്രദ്ധിക്കുമായിരുന്നു. സ്ത്രീകൾ വെറും അടുക്കളയിൽ ഒതുങ്ങാനുള്ള വസ്തുവായി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ അസമത്വം എപ്പോഴും സിസിലിയെ അലട്ടിക്കൊണ്ടിരുന്നു. അവൾ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് അമ്മയ്ക്ക് തെളിയിച്ചു കൊടുക്കണം പെൺകുട്ടികൾക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന്, ആൺകുട്ടികൾക്ക് മാത്രമല്ല കഴിവെന്ന്. പിതാവ് ധനികനായതിനാൽ സിസിലിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടി വന്നില്ല. രാജ്യത്തെ തന്നെ മികച്ച സ്കൂളിൽ തന്നെ പഠനം പൂർത്തിയാക്കി. 20-ാം വയസ്സിൽ ഒരു പാർട്ടിയിൽ വെച്ചാണ് സിസിലി ആദ്യമായി കാർലിനെ കാണുന്നത്. തന്നേക്കാൾ 5 വയസ്സ് കൂടുതൽ ഉണ്ടെങ്കിലും കാണാൻ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അവർ മെല്ലെ അടുത്തു. കാർലിൻ്റെ പുതിയ ആശയങ്ങൾക്ക് സിസിലിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാളുടെ പുതിയ ആശയമായ മോട്ടോർ വാഹനം യാഥാർത്ഥ്യമാക്കാൻ അയാൾ ഇൻവെസ്റ്റ്മെൻ്റ് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു അന്ന്. അക്കാലത്ത് പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കാനുള്ള സ്ത്രീധനത്തിനുള്ള തുക അവളുടെ പേരിൽ തന്നെ ബാങ്കിൽ നിക്ഷേപിക്കുകയായിരുന്നു പതിവ്. ആ ഇനത്തിൽ സിസിലിയുടെ പേരിൽ അച്ഛൻ കുറേ പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ആരോടും പറയാതെ സിസിലി തൻ്റെ സ്ത്രീധനത്തിൻ്റെ നല്ലൊരു ഭാഗം കാർലിന് നൽകി. കാർലിനെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവൾക്ക്. പണം കൂടാതെ അവൾ ബുദ്ധി കൊണ്ടും കാർലിനെ സഹായിക്കാൻ തുടങ്ങി. മോട്ടോർ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും അവൾ തന്നെ ഡിസൈൻ ചെയ്യുമായിരുന്നു. ആദ്യത്തെ 2 വാഹനങ്ങളും വമ്പിച്ച പരാജയമായിരുന്നു. അവർ രണ്ടുപേരും വളരെ ദുഃഖിതരായി. ബാങ്കിൽ നിന്ന് തുക പിൻവലിച്ച വിവരം എങ്ങനെയോ സിസിലിയുടെ അച്ഛൻ മനസ്സിലാക്കി. അത് വളരെ വലിയ വാഗ്വാദങ്ങൾക്ക് ഇടയാക്കി. അവസാനം സിസിലിയെ കാർലിനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ 1872 ജൂലൈ 20 അവരുടെ വിവാഹം നടന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവർ വാഹനത്തിൻ്റെ പണി പുനരാരംഭിച്ചു. സിസിലി വിവാഹത്തിന് ശേഷം നാട്ടു നടപ്പ് പ്രകാരം പേരുമാറ്റി ബെർത്ത ബെൻസ് എന്നാക്കി. അക്കാലത്തെ നിയമപ്രകാരം ഭാര്യയുടെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശം ഭർത്താവിനായിരുന്നു. അതുമാത്രമല്ല, വിവാഹിതരായ സ്ത്രീകൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനും സാധ്യമല്ലായിരുന്നു. ഭർത്തയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പണവും ബാക്കിയുള്ള സ്ത്രീധനവും കൊണ്ട് കാൾ ഒരു ഫാക്ടറി തുടങ്ങി. കമ്പനിയുടെ പേര് ബെൻസ് ആൻഡ് CIE എന്നായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് പഴയ ഡിസൈൻ മെച്ചപ്പെടുത്തി. തടികൊണ്ടുള്ള ബ്രേക്കിന് പകരം ലെതറും ഫ്യുവൽ ലൈനും മറ്റും ബെർത്തയുടെ സംഭാവനയായിരുന്നു. അങ്ങനെ വർഷങ്ങളുടെ ശ്രമഫലമായി 1886 ജനുവരി 29 ആദ്യത്തെ ഉപയോഗയോഗ്യമായ മോട്ടോർ വാഹനം പരീക്ഷിച്ചു. ഉടനെ തന്നെ മോട്ടോർ വാഗൺ എന്ന പേരിൽ അത് പേറ്റൻറ്റ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഈ വാഹനത്തിന് അവർ മോഡൽ നമ്പർ വൺ എന്ന് പേരിട്ടു. പക്ഷേ വളരെ പെർഫെക്ഷനിസ്റ്റായ കാൾ അത് നിരത്തിലെടുക്കാൻ വിസമ്മതിച്ചു. വേണ്ടതുപോലെ മാർക്കറ്റിംഗ് കിട്ടാതെ പോയതുകൊണ്ട് അധികം ആർക്കും ഇതിനെപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. ആരും വാങ്ങാനില്ലാത്തതുകൊണ്ട് കമ്പനി നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അവസാനം 1888 ഗതികെട്ടാണ് ബെർത്ത മോഡൽ നമ്പർ 3 എടുത്തുകൊണ്ട് നാട് ചുറ്റിയത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്ന ആ കാലത്തും വലിയ ഒരു റിസ്ക് എടുക്കുവാൻ അവർ തയ്യാറായി. പക്ഷേ അത് ഫലം കണ്ടു. അതിനുശേഷം മോട്ടോർ വാഹനങ്ങൾ ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ബെൻസ് കമ്പനിയും വളർന്നു. വലിയ ബിസിനസ്സുകാരനെ മാറിയ കാർലിൻ്റെ പിറകിൽ എപ്പോഴും ഒരു മാർഗനിർദ്ദേശിയായി ഭാര്യ സിസിലിയും ഉണ്ടായിരുന്നു. 1917 അദ്ദേഹം എഴുതി, എൻ്റെ ജീവിതം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പായക്കപ്പൽ പോലെയായിരുന്നു. അതിൽ എൻ്റെ കൂടെ ഒരേ ഒരാൾ മാത്രമേ എൻ്റെ കൂട്ടിനായി ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഭാര്യ. വളരെ ധൈര്യപൂർവ്വം അവൾ ആ കപ്പലിനെ പുതിയ പ്രതീക്ഷ എന്ന പായ നിർമ്മിച്ചു. കാൽ ബെർത്ത ദമ്പതികൾക്ക് 5 മക്കൾ ഉണ്ടായിരുന്നു. വായിക്കാൻ റിച്ചാർഡ്, ക്ലാര, തിൽഡ്, ഇല്ലൻ. വളരെ സംതൃപ്തകരമായ ഒരു നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷം 1929 അദ്ദേഹം മരിച്ചു. വളരെ വലിയ ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത്. 1944 മെയ് 5 തൻ്റെ 95-ാം പെരുന്നാളാഘോഷത്തിന് ശേഷം
മക്കളെയും കൊച്ചുമക്കളെയും കണ്ടുകൊണ്ട് ബർത്തയും ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞു. 2008 ജർമ്മൻ സർക്കാർ ബർത്തയോടുള്ള ആദരസൂചകമായി അവർ 1888 സഞ്ചരിച്ച വഴി ഒരു മെമ്മോറിയൽ റൂട്ടായി പ്രഖ്യാപിച്ചു. അങ്ങനെ മെഴ്സറസ് പൂർണ്ണതയുള്ള കാറായി മാറി. 1888 സംഭവത്തിനെ ആസ്പദമാക്കി മെഴ്സറസ് ബെൻസ് കമ്പനി 2019 ഒരു പരസ്യം ഇറക്കിയിരുന്നു. ആ പരസ്യത്തിൻ്റെ വീഡിയോ താഴെ ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുവാൻ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് വയ്ക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ഫ്രണ്ട്സ്.